తరణము పాపా మక్కల తరణము పాపా మక్కల తరణము పాపా ఉద్దేశంగల్ ఞంగల ఉద్దేశంగల్ తీగరికణము పాపా తీగరికణము పాపా నిరాశరాకియో దేవు పాపా నిరాశరాకియో పాపా ఇవిడ వరన్ ఒరి పాడు దవన వరన్ ఒరి పాడు వరన్ ఒరి పాడు వరన్ ఒరి పాడు వరన్ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം ഞങ്ങളിലൂടെ ഞങ്ങളിലൂടെ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങളെ ആയിരക്കണക്കിന് ഇവിടെ നിങ്ങൾ എത്തിക്കണം അതിന് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം ഞങ്ങൾ ഇതാ തൽക്കാലം പോകുന്നു നിങ്ങളോട് യാത്ര ചോദിക്കുന്നു മരണം വരെയും മരണസമയത്തും മരണാനന്തരം ഖബറിലും മാർത്തിക ലോകത്തും നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണം ഞങ്ങളോടൊപ്പം ഉണ്ടാകണം ഞങ്ങളോടൊപ്പം ഉണ്ടാകണം ഞങ്ങൾക്ക് വേണ്ടതൊക്കെ വേണ്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് നിങ്ങൾ തരണം നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് തരാൻ ആരാണുണ്ട് ഞങ്ങളെ കൈവടിയല്ല ഉപ്പ ഞങ്ങൾ ഒഴിവാക്കി വിടല്ല ഉപ്പാപ്പ ഞങ്ങൾ ചോദിച്ച് തരണേ ഉപ്പാപ്പ സലാമു അലൈക യാ വലിയ അല്ലാഹ് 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 സലാമു അലൈക്കും സലാമു അലൈക്കും ദാര ഖൗമിൻ മുഅ്മിനീൻ ദാര ഖൗമിൻ അസ്സലാമു അലൈക്കും ഇന്നലെ എനിക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വാട്സപ്പിൽ അയച്ചു തന്നിട്ടുള്ളൊരു വീഡിയോ ആണിത് ഇതിലെന്താണ് ഈ പറയുന്നത് ആരാണ് ഇവരത് പഠിപ്പിച്ചിട്ടുള്ളത് ഇവർ ഈ കൗമിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ഇയാൾ ഇത് വല്ല മുദ്രാവാക്യം വിളിച്ചു പറയുന്ന പോലെ വിളിച്ചു പറയുമ്പോൾ അതിനടുത്ത് നിൽക്കുന്ന ആളുകൾ എത്രത്തോളം ഭക്തിയോടെയാണ് നിൽക്കുന്നത് എന്തൊരു ആദരവാണ് അവർക്കുള്ളത് ഏതാണ് ഈ അപ്പാപ്പ ഏത് ഉപ്പാപ്പയാണ് ഈ അള്ളാഹുവിലും മേലെ ഉള്ളത് അല്ലേ നിങ്ങൾ എന്നോട് ചോദിക്ക് നിങ്ങൾ എന്നോട് ദുആ ചെയ്യ് ഞാൻ ഉത്തരം ചെയ്യാം എന്ന് പറഞ്ഞ സർവശക്തനായ കാരുണ്യക്കരലായ അള്ളാഹുവിന് അപ്പുറമായിക്കൊണ്ട് ഇവർ ഈ കാണുന്ന ഉപ്പാപ്പമാർ ആരൊക്കെയാണ് ഇവർ എന്ത് വിശ്വാസമാണ് ഈ പേരും കൊണ്ട് നടക്കുന്നത് പ്രിയമുള്ള സഹോദരന്മാരെ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണിച്ചാൽ ഇത് നമ്മൾ തുറന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പുറത്തെത്തിച്ചാൽ വ്യക്തി അധിക്ഷേപവുമായിട്ട് വരുന്ന ആളുകളൊക്കെ ഒന്ന് ചിന്തിക്ക് നിങ്ങൾ ഇങ്ങനൊരു സംഭവം ഇസ്ലാമിൽ പഠിച്ചിട്ടുണ്ടോ ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ ഇന്ന് ഫേസ്ബുക്കിലെ ഒരു വീഡിയോൻ്റെ കമൻറ്റിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട് നിൻ്റെ വീട്ടിലുള്ള നിൻ്റെ കുടുംബത്തിലുള്ള പെൺകുട്ടികളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ തുള്ളുന്ന പോലെ എന്ന് ഇത് ഒരുവിധം യുവാക്കൾ ചെറിയ കുട്ടികളൊക്കെ അല്ലെങ്കിൽ കൗമാരപ്രായം കഴിഞ്ഞു വരുന്നവരൊക്കെ ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതലും സ്പെൻഡ് ചെയ്യാറുള്ളത് അത് കരുതിയിട്ട് എല്ലാ വീട്ടിലെ കുട്ടികളും അങ്ങനെയാണെന്ന് കരുതരുത് ഞാൻ അതിൻ്റെ ചുവട്ടിലൊരു കമൻ്റ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ ഞാൻ എന്തായാലും ഫേസ്ബുക്കിലിടും അപ്പോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ താനെ ആ ആരോപിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റഗ്രാം പേജ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഐ ഡിയുടെ ഒരു ലിങ്കോ ഒരു സ്ക്രീൻഷോട്ടോ ഒന്ന് കാണിച്ചത് ആ സഹോദര അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമയം കളയുന്നില്ല ഇവിടെ പറഞ്ഞു വന്നത് ഇത് ഏതൊരാൾക്കും മനസ്സിലാവുന്ന രൂപത്തിലാണ് ഇതിലെ കാര്യങ്ങൾ നടക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണത് 20-ൽ കൂടുതൽ ആളുകളാണ് ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് അത് ഫേസ്ബുക്ക് ലിങ്കായിട്ടും യൂട്യൂബ് ലിങ്കായിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് പല ട്രോളുകളും അയച്ചു തന്നിട്ടുണ്ട് അപ്പോൾ ഇന്ന് പകൽ സമയത്ത് കുറച്ച് തിരക്കിലായത് കാരണം നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല പിന്നെ നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുന്ന സമയം കഴിയുകയും ചെയ്തിരുന്നു അത് കാരണം കൊണ്ടാണ് വീഡിയോ വൈകിയത് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാതെ പോകാൻ കഴിയില്ല കാരണം ഇത്തരത്തിലുള്ള വിശ്വാസവൈകൃതം പേറിക്കൊണ്ട് നിങ്ങളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങളൊക്കെ എന്താണ് നേടുക ഈ ലോകത്ത് നമ്മൾ എന്തൊക്കെ തരണം ചെയ്യാനുണ്ട് പരലോകത്ത് നമുക്ക് എന്തൊക്കെ നേടാനുണ്ട് ചിന്തിക്കുന്നില്ലല്ലോ ഇനി ഇവരിതൊക്കെ കൊണ്ടുപോകുന്ന എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇത് നൗഷാദ് ഹസനെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇത്തരം ആളുകളെ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടു നോക്കൂ ഒരു സമയത്ത് തന്നെ പല സ്ഥലത്ത് മുഹയ്യദ്ദീൻ ഷെയ്ഖ് ഉണ്ടായി ഒരു ദിവസം ബഗ്ദാദിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ മുന്നിൽ വന്നു നിന്നു അയാള് ഉസ്ലാമിന്റെ ദർസ് കേൾക്കുകയാണ് പെട്ടെന്ന് വയറുവേദന സഹിക്കുന്നില്ല ഔസുല്ലാദവൻ എങ്ങനെ നോക്കി എന്തെങ്കിലും ഒരു പരിഹാരം ഔസുല്ലാദവൻ നിങ്ങള് മിമ്പറിൽ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് അത് നിർത്തിയില്ല അതേസമയത്ത് മുഹിയുദ്ദീൻ ഷെയ്ഖ് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്നു ആ സദസ്സിലേക്ക് എല്ലാരും കാണുന്നില്ല മൂപ്പർ കാണുന്നുണ്ട് കാണുന്നവരും കാണുന്നുണ്ട് ഒരേ സമയത്ത് മിമ്പറിൽ
ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖ് ഇറങ്ങി വന്ന് അവരെ തലയിൽ ഒരു ടവൽ കൊണ്ട് മൂടുകയാണ്. അവർ വേറെ ഏതോ ഒരു സ്ഥലത്തെത്തുന്നു, വയറൊക്കെ ശുദ്ധിയാക്കി, രോഗം മാറ്റിക്കൊടുക്കുന്നു, പല സംഭവങ്ങൾ ഉണ്ടാകുന്നു. മുഹിയുദ്ദീൻ ഷെയ്ഖ് അപ്പോഴും അവിടെ വാള് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരേ സമയത്ത് രണ്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിനെ അവർ കണ്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ എത്ര സംഭവം, അതല്ലേ ഖാദിയാര് പറഞ്ഞ അവരെ തടിയെല്ലാം ഫലദാനത്തായാരെ അങ്ങീനായ തീര സംഗീതം തീർത്തോവർ. ഇതിപ്പോ ഒരു അപക്വമായ രൂപത്തിലുള്ള അവതരണ. മുഹിയുദ്ദീൻ ഷെയ്ഖിനെ ഖാദിയാര് അവതരിപ്പിച്ചത് പക്വതയില്ലാത്ത അവതരണ. ഇത് കേട്ട ആളുകൾ സുന്നീന്ന് പോവില്ലേ? ഇത് കേട്ടിട്ട് ഒരാൾ സുന്നീന്ന് പോവാണെങ്കിൽ ഓൺ പോയിക്കോട്ടെ, അതെ അങ്ങനത്തെ ഒന്ന് സുന്നീന്ന് കിട്ടിയിട്ട് വലിയ കാര്യമുള്ളൂ. മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹിയെ കുറിച്ച് പച്ച നോണേണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിൽ നോണയാണെന്ന് ചെറിയൊരു ബുദ്ധിയുള്ള ആൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ അതിൽ തന്നെയുണ്ട്. എന്താ പറയുന്നത്, ഒരാൾക്ക് വേദന ഇളകിയപ്പോൾ അവിടെ ഖുതുബ നടത്തിയിരുന്ന അല്ലെങ്കിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആൾ ഇറങ്ങി വന്നു. പക്ഷേ അവിടെ ഖുതുബ നടത്തിയിരുന്ന മുഹിയുദ്ദീൻ ഷെയ്ഖ് അവിടെ ഖുതുബ നടത്തുന്നുണ്ട് അല്ലെങ്കിൽ പ്രസംഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് മൂപ്പര് പറയുന്നത്. അതിനിടയ്ക്ക് പറയുന്നുണ്ട് അത് മറ്റാരും കാണുന്നില്ല, ഇയാൾ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ അതൊരു തള്ളാവും, കാരണം ഈ ഒരാൾ മാത്രം പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അതയാളെ തോന്നലും ആവുമല്ലോ. അപ്പോൾ കാണുന്നോല് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തള്ളുകൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വീണ്ടും എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൽ ഇതൊക്കെ കേട്ടാൽ സുന്നീന്ന് പോകൂലെന്ന്, പോണോല് പോട്ടെ അങ്ങനത്തെ സുന്നികൾ വേണ്ടാന്ന്. കാരണം ഇവർ പറയുന്ന നുണകൾ വിശ്വസിക്കുന്ന ആളുകൾ മതി, അല്ലാത്തവർ പൊയ്ക്കോട്ടെ, ഇന്നൊക്കെ ആക്കിയ പോലെ ആ ഓനെ പുറത്തായിക്കള എന്ന് പറയുന്ന ആ രൂപത്തിൽ ഒരാളെ എന്താവണം ഏതാവണം എന്നൊക്കെ ഇവരുടെ വിശ്വാസ പ്രമാണം വെച്ചിട്ടാണ് തീരുമാനിക്കുന്നത്. ഇതൊക്കെയാണ് ഇവർ കൊണ്ടു നടക്കുന്നത്. ഇതൊക്കെ കൊണ്ടു നടന്നുകൊണ്ടാണ് നേരത്തെ നമ്മൾ കേട്ട പോലെയുള്ള നമുക്ക് പരിചയമില്ലാത്ത, നമ്മുടെ മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയ്ക്ക് പരിചയമില്ലാത്ത, സ്വഹാബത്തിനോ താബിഈങ്ങൾക്കോ തബഈങ്ങൾക്കോ അതുപോലെ തന്നെ മദ്ഹബിൻ്റെ ഇമാമിങ്ങൾക്കോ അതുപോലെ മുൻകഴിഞ്ഞു പോയ പ്രാമാണികരായ ഒരു പണ്ഡിതന്മാർക്കും പരിചയമില്ലാത്ത സാധനം ഇവരെന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അള്ളാഹിൻ്റെ റസൂൽ എന്തേ വന്നിട്ട് പറഞ്ഞത്? ഇതുപോലുള്ള ജനങ്ങളോടല്ലേ അള്ളാഹിൻ്റെ റസൂൽ തഅബത്ത് നടത്തിയത്? ഇനി അടുത്തതെന്താണെന്ന് നോക്കാം. പകരം വെക്കാനില്ലാത്ത പകര ഉസ്താദ് എന്താണ് പറയുന്നതെന്ന് കേട്ടു നോക്കാം. എങ്ങനെ പറയാറ്, ഞാനത് മാറ്റിയിരിക്കുന്നു, അള്ളാഹുവേ മാറ്റി കൊടുക്കണേ എന്ന് പറയാറില്ല. ഞാനത് മാറ്റിയിരിക്കുന്നു, ആ രോഗം വേണ്ട, വേണ്ട എന്ന് പറഞ്ഞ പിന്നെ മാറി. കിഡ്നി രണ്ടും നഷ്ടപ്പെട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് അവസാനം മയ്യത്താക്കി കബറിലേക്ക് തിരിച്ചയച്ചതായ ഒരു സഹോദരന്റെ വീടിലേക്ക് ചൂണ്ടിയിട്ട് കൊടുവള്ളിയിൽ ഒരു തെറിസ് തുടങ്ങാൻ പോയപ്പോ എനിക്ക് ഒരാൾ ആ വീട്ടുകാരനാന്ന് പറയാം. 30 വർഷത്തോളം കിഡ്നി രോഗം അല്ല വന്ന് കിഡ്നിയൊക്കെ പോയി, എന്നിട്ട് ഇനി ഡോക്ടർമാരെ ഡയാലിസിസ് വരെ ചെയ്യാനുള്ള പ്രകൃതിയിൽ നിന്ന് മാറിയിരിക്കുന്നു. ആ ടൈമും തെറ്റി, അത് അക്കാലവും കഴിഞ്ഞ്, അതും കുറെ കാലം കഴിഞ്ഞ്, ഇനി അതും ഉപകരിക്കാതെ ആൾ മരിക്കാനുള്ള അവസ്ഥയിലെത്തുമ്പോ സി എമ്മിന്റെ അടുത്ത് അത് വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു. പിന്നെയും അദ്ദേഹം ജീവിക്കുകയാണ് കൊല്ലങ്ങളോളം. ഇത് കിഡ്നി നഷ്ടപ്പെട്ട് രണ്ടിന്റെ പ്രവർത്തനം 100-ന് 100 നനച്ച് പിന്നെ ഡയാലിസിസ് ചെയ്ത് വൃത്തിയാക്കുന്ന രക്തം ശുദ്ധിയാക്കുന്ന പണിയും ചെയ്ത് പിന്നെയും കൊല്ലങ്ങൾ കഴിഞ്ഞ് പിന്നെ അതും നടക്കാതെ വരുമ്പോൾ സി എം ഒരു തീരുമാനമെടുക്കുമ്പോ അത് വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു. മാറുകയാണ്, വെറും ഒരു ലഭമല്ല, അതൊരു അധികാരം തന്നെയാണ്, അള്ളാഹുവിന്റെ മഹബ്ബത്തിന്റെ അധികാരം എന്നാണ് അതിന് പറയുന്നത്. സ്നേഹത്തിൽ ലയിച്ച മനസ്സിന്റെ ഉടമയായപ്പോ താ അള്ളാഹു പറയുന്ന വാക്കുപോലെ അടിമങ്ങ് പറഞ്ഞേക്കണം, അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുകയും ചെയ്യും. ഞാനത് മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി, നിങ്ങളാണ് മാറ്റിയത്, ഞാനല്ലേ നിങ്ങളോട് പറയുന്നത് എന്ന് അള്ളാഹു പറയും പോലെയാണ്. പകരക്കാരനില്ല, പകരം വെക്കാനില്ല എന്നൊക്കെ പറഞ്ഞു എങ്കിലും നമ്മുടെ മുനീർ ബാക്കബ് ഉസ്താദ് മൂപ്പരിക്ക് ഭീഷണിയായിക്കൊണ്ട് ഉയർന്നു വരുന്നുണ്ട്. ഇതിലേക്കും വലിയ തള്ളുകളൊക്കെ മൂപ്പര് തള്ളിയുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണ്, മാറട്ടെ എന്ന് പറയും സി എം, അപ്പോൾ മാറുന്നുള്ളതാ. എന്നെ പറയാം സി എം ആരാ, അല്ല അങ്ങനെ സി എം പറഞ്ഞു വെച്ച സി എമ്മിൻ്റെ സ്റ്റാറ്റസ് എന്താണ്? ചികിത്സ കൊടുക്കണം. കാരണം ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ്, ശിഫ നൽകേണ്ടവനും അള്ളാഹുവാണ്, അള്ളാഹുവിൽ നിന്നാണ് ശിഫ. ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ? എന്നിട്ട് പറയാണ് മൂപ്പരാതാണ്ട് പറഞ്ഞുകൊണ്ട് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തിനാണെന്നറിയോ, ഇയാൾ അള്ളാഹിനോട് ദുആ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ദർജറ്റ കുറഞ്ഞാലോ എന്ന് ഈ സാധുക്കൾ കരുതിയിക്കാണ്.
എൻ്റെ പൊന്നാര സാധുക്കളെ, അയാൾക്ക് മാനസിക രോഗം വരുത്തിയതും അയാളെ മരിപ്പിച്ചതും അയാളെ ജനിപ്പിച്ചതും ഒക്കെ അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെയാണ് നിങ്ങൾ ഈ പറയുന്ന നിങ്ങളിത് നിന്ന് പറയുന്നത്, ഞാനിവിടെ ഇരുന്ന് ഇത് പറയുന്നത്, ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ കലാകതർ അനുസരിച്ചു കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമാണ് ഈ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് ഒരു അബൂബക്കറിൻ്റെ അല്ല. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവരുന്നത് എന്തിനാണെന്നുള്ള അടുത്തൊരു വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞാണ് ഒരു തവണ കൂടി നമുക്കൊരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ഇട്ടിക്കുന്ന ആ സാധനം, അതൊക്കെ വിശ്വാസം ഏറ്റവും വൈകൃതം പിടിച്ച ഒരു രീതിയിലേക്കായി എന്നുള്ളത് ഇവർ കാണിക്കുകയാണ്. ഇനി മക്ക മുശരിക്കുകളേക്കാൾ മോശമായിക്കൊണ്ടുള്ള ഒരു വിശ്വാസ പ്രമാണവുമായിട്ടാണ് ഇവർ ജീവിക്കാൻ പോകുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഇത്തരം ആളുകളെ തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല, തുറന്നു പറയാതിരിക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇൻഷാല്ലാഹ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ഇത്തരം ആളുകൾ ഈ ഉമ്മത്തിനെ കൊണ്ടുപോകുന്നത് നരകാഗ്നിയിലേക്കാണ്. ഇവർ ദുനിയാവ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആഹ്റം മറന്നുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ സുരലോക സ്വർഗം മറന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ നരകത്തെ ഭയക്കാതെ, മഹ്ശറയെ ഭയക്കാതെ, ഖബറിലെ ശിക്ഷകൾ ഭയക്കാതെ ഇവർ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ തൽക്കാല ദുനിയാവിലെ സുഖത്തിന് വേണ്ടിയിട്ടാണ്, ആമാശയത്തിന് വേണ്ടിയിട്ടാണ്. ഇൻഷാല്ലാ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും സൈനിങ് ഔട്ട്, മൻസൂർ മണ്ണാർക്കാട്.